നിങ്ങൾ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നതിനെ തുമ്മിക്കൊണ്ടാണോ? എന്തെങ്കിലും സ്മെല്ല് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുമ്മാറുണ്ടോ? മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, മൂക്ക് ചൊറിച്ചില്, കണ്ണ് ചൊറിച്ചില്, തൊണ്ട ചൊറിച്ചില് എന്നിവ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് അലർജിക് റൈനൈറ്റിസ് അഥവാ മൂക്കിന്റെ അലർജി, നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന ഡസ്റ്റ് അലർജി ആവാം. ഏകദേശം 20 മുതൽ 30% ആളുകൾക്ക് ഇത് കാണപ്പെടുന്നുണ്ട്. ആസ്മ അതുപോലെ തന്നെ സ്കിൻ അലർജി ഉള്ളവർക്കൊക്കെ ഈ അസുഖം വരാൻ ചാൻസ് കൂടുതലാണ്. ഈ അലർജിക് റൈനൈറ്റിസിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്തെങ്കിലും അലർജിക് ആയിട്ടുള്ള പാർട്ടിക്കിൾ നമ്മുടെ മൂക്കിൽ വരുമ്പോൾ അതിനെ തുമ്മി പുറത്താക്കാൻ നമ്മുടെ ബോഡി ശ്രമിക്കുന്നതാണ് ഈ അസുഖത്തിന് കാരണം. ഇത് രണ്ട് വിധമുണ്ട്. ഒന്ന് സീസണൽ എന്ന് പറയും, ചില ആളുകൾക്ക് ചില സീസണിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. രണ്ടാമതായിട്ട് പെരിനിയൽ എന്ന് പറയും, അതായത് ത്രൂ ഔട്ട് അവരുടെ ലൈഫ് എല്ലാ കൊല്ലവും ഈ അസുഖം അവർക്ക് അനുഭവപ്പെടും. ഇതിന് പല രീതിയിലുള്ള ചികിത്സകളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ.